ಕಳಿಯಾಟ ಉತ್ಸವವಿಂದು ಅಕ್ಕ ಭಗವತಿ ಕ್ಷೇತ್ರದಲ್ಲಿ ನಾಗದೇವರಿಗೆ ನಾಗತಂಬಿಲವು ನೆರೆದಿಹ ಭಕ್ತರಿಗೆ ಅನ್ನದಾನವು. ಕಳಿಯಾಟ ಉತ್ಸವವಿಂದು ಅಕ್ಕ ಭಗವತಿ ಕ್ಷೇತ್ರದಲ್ಲಿ. புலியன் தெய்வகள வெள்ளாட்டம் சேவே வேட்ட குருமகன் புலி கண்டன் தெய்வகள நத்தனா சேவே. ಐಲ ಶ್ರೀ ದುರ್ಗಾ ಪರಮೇಶ್ವರಿ ತಾಯಿಯ ಭೇಟಿ, ಐಲ ಶ್ರೀ ದುರ್ಗಾ ಪರಮೇಶ್ವರಿ ತಾಯಿಯ ಭೇಟಿ, ಪುಲ್ಲೂರಾಣಿ ಅಮ್ಮನ ಭಯ ನುಡಿಯು ಕೇಳಲು ಚಂದ ನೋಡಲು ಚಂದ, ಕೇಳಲು ಚಂದ ನೋಡಲು ಚಂದ. ಎಲ್ಲರೂ ಬನ್ನಿರಿ ಇಂದು, ಎಲ್ಲರೂ ಬನ್ನಿರಿ ಇಂದು. ಕಳಿಯಾಟ ಉತ್ಸವವಿಂದು ಅಕ್ಕ ಭಗವತಿ ಕ್ಷೇತ್ರದಲ್ಲಿ. ಸೇವೆ ಬಲಿ ಬಿಂಬ ದರ್ಶನ ಹೂವಿನ ಪೂಜೆಯ ಸೇವೆ, ಪುಲಿಚೇಗಂ ಕರೆಂದಿರಿನಾಯ ದೈವಗಳ ದರ್ಶನ ಸೇವೆ. ಶಿರಿಯ ಶ್ರೀ ಶಂಕರ ನಾರಾಯಣ ದೇವರ ಭೇಟಿ, ಶಿರಿಯ ಶ್ರೀ ಶಂಕರ ನಾರಾಯಣ ದೇವರ ಭೇಟಿ, ವಿಷ್ಣುಮೂರ್ತಿಗುಳಿಗ ದೈವದ ಭಯ ನುಡಿಯು ಕೇಳಲು ಚಂದ ನೋಡಲು ಚಂದ, ಕೇಳಲು ಚಂದ ನೋಡಲು ಚಂದ. ಎಲ್ಲರೂ ಬನ್ನಿರಿ ಇಂದು, ಎಲ್ಲರೂ ಬನ್ನಿರಿ ಇಂದು. ಕಳಿಯಾಟ ಉತ್ಸವವಿಂದು ಅಕ್ಕ ಭಗವತಿ ಕ್ಷೇತ್ರದಲ್ಲಿ. ನಾಗದೇವರಿಗೆ ನಾಗತಂಬಿಲವು ನೆರೆದಿಹ ಭಕ್ತರಿಗೆ ಅನ್ನದಾನವು. ಕಳಿಯಾಟ ಉತ್ಸವವಿಂದು ಅಕ್ಕ ಭಗವತಿ ಕ್ಷೇತ್ರದಲ್ಲಿ. ಚಕ್ರಗದೆಯನು ಹಿಡಿದವಳೇ ಮಂದಸ್ಮಿತೆ ದೇವಿ ಶ್ರೀ ಭಗವತಿಯೇ. ಶಂಖ ಚಕ್ರಗದೆಯನು ಹಿಡಿದವಳೇ ಮಂದಸ್ಮಿತೆ ದೇವಿ ಶ್ರೀ ಭಗವತಿಯೇ.
ಅಡ್ಕ ಪುರವಾಸಿನಿ ಶ್ರೀ ಮಹಾಮಾಯೆ ಅಡ್ಕ ಪುರವಾಸಿನಿ ಶ್ರೀ ಮಹಾಮಾಯೆ ಅಭಯವರದೆ ಶ್ರೀ ಜಗನ್ಮಾತೆ ಅಭಯವರದೆ ಶ್ರೀ ಜಗನ್ಮಾತೆ ಶಂಖಚಕ್ರ ಗದೆಯನು ಹಿಡಿದವಳೇ ಮಂದಸ್ಮಿತೆ ದೇವಿ ಶ್ರೀ ಭಗವತಿಯೇ ಸ್ಮರಣೆ ಮಾತ್ರದಲ್ಲಿ ಸರ್ವ ಭಾಗ್ಯ ದೊರೆಯುವುದು ನಿನ್ನ ನಾಮ ಮಂತ್ರದಲ್ಲಿ ಅಂಧಕಾರ ಕಳೆಯುವುದು ನಿನ್ನ ಸ್ಮರಣೆ ಮಾತ್ರದಲ್ಲಿ ಸರ್ವ ಭಾಗ್ಯ ದೊರೆಯುವುದು ನಿನ್ನ ನಾಮ ಮಂತ್ರದಲ್ಲಿ ಅಂಧಕಾರ ಕಳೆಯುವುದು ನಿನ್ನ ಪೂಜೆ ಮಾಡಿದರೆ ಸರ್ವ ಪಾಪ ಕಳೆಯುವುದು ನಿನ್ನ ಪೂಜೆ ಮಾಡಿದರೆ ಸರ್ವ ಪಾಪ ಕಳೆಯುವುದು ಅಮ್ಮ ನಿನ್ನ ಸೇವೆಯೇ ನಮ್ಮ ಭಾಗ್ಯ ಅಮ್ಮ ನಿನ್ನ ಸೇವೆಯೇ ನಮ್ಮ ಭಾಗ್ಯ ಶಂಖಚಕ್ರ ಗದೆಯನು ಹಿಡಿದವಳೇ ಮಂದಸ್ಮಿತೆ ದೇವಿ ಶ್ರೀ ಭಗವತಿಯೇ ಶೋಕವನ್ನು ನಂದಿಸಲು ಕಂಟಕವ ನೀಗಿಸಲು ಧರೆಗೆ ಇಳಿದು ಬಂದ ತಾಯಿ ಧನ್ಯವಾಯ್ತು ಈ ಭೂಮಿ ಶೋಕವನ್ನು ನಂದಿಸಲು ಕಂಟಕವ ನೀಗಿಸಲು ಧರೆಗೆ ಇಳಿದು ಬಂದ ತಾಯಿ ಧನ್ಯವಾಯ್ತು ಈ ಭೂಮಿ ಕರುಣೆಯಿಂದಲೇ ಒಮ್ಮೆ ನೋಡು ತಾಯೆ ನಮ್ಮನು ಕರುಣೆಯಿಂದಲೇ ಒಮ್ಮೆ ನೋಡು ತಾಯೆ ನಮ್ಮನು ಅಮ್ಮ ನಿನ್ನ ಸೇವೆಯೇ ನಮ್ಮ ಭಾಗ್ಯ ಅಮ್ಮ ನಿನ್ನ ಸೇವೆಯೇ ನಮ್ಮ ಭಾಗ್ಯ ಶಂಖಚಕ್ರ ಗದೆಯನು ಹಿಡಿದವಳೇ ಮಂದಸ್ಮಿತೆ ದೇವಿ ಶ್ರೀ ಭಗವತಿಯೇ ಶಂಖಚಕ್ರ ಗದೆಯನು ಹಿಡಿದವಳೇ ಮಂದಸ್ಮಿತೆ ದೇವಿ ಶ್ರೀ ಭಗವತಿಯೇ ಅಡ್ಕ ಪುರವಾಸಿನಿ ಶ್ರೀ ಮಹಾಮಾಯೆ ಅಡ್ಕ ಪುರವಾಸಿನಿ ಶ್ರೀ ಮಹಾಮಾಯೆ ಅಭಯವರದೆ ಶ್ರೀ ಜಗನ್ಮಾತೆ ಅಭಯವರದೆ ಶ್ರೀ ಜಗನ್ಮಾತೆ ಶಂಖಚಕ್ರ ಗದೆಯನು ಹಿಡಿದವಳೇ ಮಂದಸ್ಮಿತೆ ದೇವಿ ಶ್ರೀ ಭಗವತಿಯೇ ಮಂದಸ್ಮಿತೆ ದೇವಿ ಶ್ರೀ ಭಗವತಿಯೇ ಮಂದಸ್ಮಿತೆ ದೇವಿ ಶ್ರೀ ಭಗವತಿಯೇ
ജന്മത്തിന് കാരണമായിരിക്കുന്ന പാപത്തിനും കാരണമായിരിക്കുന്നതായ കർമ്മത്തിനും കർമ്മപ്രപഞ്ചത്തിന് സാക്ഷിഭൂതനായിരിക്കുന്നതായ വിശ്വംഭരത് ഉപ്പം 25 കൊല്ലം മനുഷ്യങ്ങളെ മനുഷ്യങ്ങളെ പങ്കലപ്പാടി ഇരിക്കട്ടെ അങ്ങനെ അല്ലെ വട്ടത്തു 40 കണ്ടാൻ ധരിക്കുന്ന അനുഭവത്തെങ്കിലും എന്റെ കുഞ്ഞുകിടാങ്ങളെ എന്റെ കർണോ മനുഷ്യങ്ങളെ ആ വിട്ടുകാരോ എവിടെയാണ് ഭഗവാനെ കണ്ടത് എന്തെല്ലാം വിധത്തിലുണ്ട് അഗ്നി പല വിധത്തിലുണ്ട് നിൽക്കുന്ന ഇടം മാത്രമേ വ്യത്യാസമുള്ളൂ അല്ലേ കാരണം ശ്മശാനാഗ്നിയാണോ ഭഗവാനിത് ശ്രീമന്നാരായണൻ എന്നിരിക്കുന്നതായ വൈകുണ്ഠമൂർത്തിക്ക് വെച്ചിട്ട് പാശ്ചമാവത് പാലാഴി പന്നകപ്പെരുമാളായിരിക്കുന്ന മണിവഞ്ചത്തിൽ ശയിച്ചിരിക്കുന്ന ശ്രീമന്നാരായണൻ ആ പുണ്ടരീകാക്ഷനെ ഒന്ന് കണ്ടുപോരാൻ പുലർക്കാലം ആദിത്യന്റേതായ രശ്മിയാണല്ലോ അല്ലെ നിങ്ങളെന്നിരക്കുന്നതായ ചന്ദ്രാവര പുഷ്പവും ആമ്പലെത്ര അകലെയാണെങ്കിലും അമ്പുജം വിടാതിരിക്കില്ല എന്ന പോലെ ശ്രീമന്നാരായണൻ എന്നിരിക്കുന്നതായ വിശ്വംഭരൻ അഗ്നിയോട് ആയോധനം ചെയ്യുന്ന കാലത്തെങ്കിൽ എട്ടെല്ലാം എന്നിരിക്കുന്നതായ മനസ്സ് കരിഞ്ഞു കൈമലർത്തിയ അപേക്ഷ പലവിധ നമസ്കാരം ഊർധ്വ നമസ്കാരം മധ്യ നമസ്കാരം ബാഹ്യ നമസ്കാരം അഷ്ടാംഗ നമസ്കാരം ശാസ്ത്രാംഗ നമസ്കാരം അല്ലേ അല്ല ശയന നമസ്കാരം ഭഗവാനെ ദാസനായിട്ട് ഇതാ തൊഴുകയ്യോട് നിന്റെ മുൻപിൽ എട്ടെല്ലാം എന്നിരിക്കുന്നതായ പരിചയോട് പരിപാലിച്ചിരിക്കുന്ന എന്റെ കണ്ണന്റെതായ പുറമുള്ളതായ എന്റെ മനുഷ്യങ്ങളും എന്റെ കാർണവനും 40-40 കാരണവൻ ഉപ്പളം 25 കാരണവൻ ശേഷം കന്നിത അല്ലെ പട്ടൂത്തൂർ 40 അങ്ങനെ മഞ്ചേരി അല്ലെ 6 കോടി 100 മില്ലി 900 മില്യം മാറ്റം അല്ലെ അതിനും ഉപരിയായിട്ട് ഇരിക്കട്ടെ അല്ലെ കാഞ്ഞിരോട്ട് 40 മില്ലി എരിയാൽ 50 മില്ലി വട്ടത്ത് 100 മില്ലി മൂറ 40 മില്ലി കുമ്പടായി 300 മില്ലി അങ്ങനെ കുറ്റിക്കോലും കൊടോഞ്ചിയും 4 ദേശം 4 ദേശം അതും മടൂറും 2 ദേശം അങ്ങനെ എട്ടെല്ലാം എന്നിരിക്കുന്ന പരമഭക്തന്മാരുടേതായ ഈ പാൽക്കുളത്തിനകത്ത് വിശ്വംഭരൻ എന്നിരിക്കുന്നതായ ആ മത്സ്യക്കുട്ടി ഒന്ന് ആറാടി പോരട്ടെ മനസ്സാകുന്നതായ തുടച്ചു വെച്ച കണ്ണാടിക്കൂട്ടിനകത്ത് തെളിയുന്നതായ ആ മത്സ്യക്കുട്ടി നിങ്ങൾ എന്നിരിക്കുന്ന അതിരുവരമ്പ് ചാടി പുറത്തു പോകുമോ കാരണം പോവോ
ഇല്ല അല്ലെ? ചില്ല് കൂട്ടിനകത്ത് തളച്ചു വെച്ചിരിക്കുന്ന ആ മത്സ്യക്കുട്ടി അയഗ്രീവന്റെതായ അല്ലെ, 4 വേദത്തെ അപഹരിച്ചിരിക്കുന്നതായ ആ വിശ്വംഭരൻ അതിനെ ചാടി പുറപ്പെട്ടിട്ട് അല്ലെ തിരിച്ചു വാങ്ങിയിരിക്കുന്ന കണ്ണൻ, ആ കണ്ണന്റെ കമനീയ വിഗ്രഹം അഗ്നിയിൽ ആയോധനം ചെയ്തു പോരുന്ന കാലം കാരണം ഭയപ്പാടുണ്ടോ നിങ്ങൾക്ക്? എട്ടില്ലമ്മത്തിരിക്കുന്നതായ പരമശ്രേഷ്ഠന്മാരായിരിക്കുന്ന എന്റെ നരികുലം കാട്ടിലെ അല്ലെ വലുപ്പമേറിയിരിക്കുന്നതായ മൃഗമാനയാണല്ലോ അല്ലെ? കാട്ടിലെ ഏറ്റവും വേഗത കൂടിയിരിക്കുന്നതായ അല്ലെ അനുഭവം മാനനല്ല, ചീറ്റക്കാണ്. സൗന്ദര്യപൂർണമായിരിക്കുന്ന പക്ഷിയിൽ മയിലാണ് ശ്രേഷ്ഠം. സ്വരത്തെങ്കിൽ ശ്രേഷ്ഠമായിരിക്കുന്നത് അല്ലെ കുയിലാണ്. എന്നിട്ടും കാറ്റിലെ സിംഹം തന്നെയല്ലേ? ആ സിംഹക്കുട്ടിയല്ല അല്ലേ? ആ സിംഹക്കുട്ടിയല്ലേ എടുത്തു വളർത്തിയത് അല്ലേ? അല്ലേ മനുഷ്യങ്ങളെ പൂജാരി കാലൂറ്റിക്കാരന്മാരെ അല്ലേ? അങ്ങനെയുള്ളതായ സിംഹക്കുട്ടിയെ ഒന്ന് തൊട്ട് വണങ്ങണം. എന്റേതായ പൊന്മുറ്റമല്ല, അകത്തളത്തിനകത്ത് തളച്ചു വെക്കണം ഭഗവാന് അല്ലേ? ഇവിടെ ചൊല്ലിയിട്ട് കാര്യമാ അല്ലെ? മറ്റുള്ളവരുടേതായ കണ്ണിന് പുറം കണ്ണ് അഹങ്കാരം എന്നിരക്കുന്നതായ അനുഭവത്തെ കണ്ടറിയാൻ എല്ലാം നല്ലത് തന്നെ കാണണം, നല്ലത് തന്നെ കേൾക്കണം അല്ലെ? വാങ്ങുന്നത് നല്ലതാവണം, അത് പുറം കണ്ണാണ്. എന്നാൽ എട്ടില്ലം എന്നിരിക്കുന്ന എന്റെ കാരണവനും മനുഷ്യങ്ങളും എന്റെ കുഞ്ഞുകിടാങ്ങളും അകക്കണ്ണ് തുറന്നവരാണ്. അതിൽ ചീത്തയില്ല അല്ലെ? ചീത്ത ഇല്ലാത്തതായ പരമശ്രേഷ്ഠമായിരിക്കുന്ന കുരുത്തോല നിർമ്മിതമായിരിക്കുന്ന എന്റെ പുണ്ഡരീകാക്ഷൻ, എന്റെ വിശ്വംഭരൻ, ആ വിശ്വംഭരൻ 2 പന്തി അടിക്കട്ടെ. കാരണം ഭയം വേണ്ട കേട്ടോ. നിങ്ങൾ എന്നിരിക്കുന്നതായ കൈയകത്ത് അല്ലെ പിടിച്ചു പോകുന്നതായ ദിക്കെങ്കിൽ മനുഷ്യത്വമുള്ളവരാണ് നിങ്ങൾ. എന്നാൽ ദൈവത്വം എവിടെയെന്ന് തേടിപ്പരുതുണ്ടല്ലോ, കൂടെ ഉണ്ടാവില്ലേ? അങ്ങനെ നിങ്ങൾ കണ്ണൻ്റെതായ പുറകിൽ നിഴലായിട്ട്, നിങ്ങളെന്നിരിക്കുന്ന മുന്നിൽ സാരഥിയായിട്ട് എന്റെ വിശ്വംഭരൻ ഉണ്ടാവണം, ഉണ്ടാവും എന്ന് പ്രാർത്ഥിക്കുക. 2 പന്തി അടിക്കട്ടെ.
മുമ്പിൽ തോലിയും തട്ടും. ഓലം പാടുന്ന ഭുവൻ 7 ദിവസത്തെ ആറ്റവും തോറ്റവും എടുത്തു. 8-ാം ദിനം കോട്ടയിൽ അല്ലേ കോട്ടക്ക് പുറത്തുള്ളതായ ഉത്തരകോസലം എന്നിരിക്കുന്ന അയോധ്യ എന്നിരിക്കുന്ന പ്രസിദ്ധ രാജ്യത്ത് അല്ലെ ശ്രീരാമചന്ദ്രന് വേണ്ടിയിട്ട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നതായ യാഗശാല, യോഗശാല, ആസനശാല, അഗ്രശാല, 1000 കഥാമണ്ഡപം, മുല്ലപ്പൂ മണ്ഡപം, നിടുങ്കരി, ഉദത്താരഗോഹം, പാഷാണഗോഹം, കലശാതമ്പലം, കൂത്തമ്പലം, എന്നാൽ അതിനകത്ത് നടക്കാനുള്ളതായ അല്ലെ സാധനങ്ങളിൽ കുറവാണ്. എന്നാൽ പത്തായത്തെക്കാളും വലുതായിരിക്കുന്ന ഹൃദയക്ഷേത്രമുണ്ട്. ഭഗവാനെ കൊണ്ട് നിറച്ചിട്ട് ഏതൊരു ചണ്ടമാരുതന്റെ കാറ്റ് അതിവർഷത്തോടുകൂടി പെയ്താലും കച്ച് തകരാതെ തകർക്കാതെ ഇടിച്ചു മാറ്റാതെ ഭഗവാനെ തടഞ്ഞിട്ട് നിർത്തിയിട്ടുണ്ട് അല്ലേ. ആ ഭഗവാൻ തല്ലി നീക്കുന്നില്ല, പുറത്ത് ചാടുന്നില്ല. ചാടുന്നത് എവിടെയാണ്? ദുഷ്ടന്മാരെ നിഗ്രഹിക്കാൻ നിങ്ങൾ എന്നിരിക്കുന്നതായ മനസ്സിന്റെ കണ്ണാടി തുറക്കുമ്പോൾ ഈ സിംഹക്കുട്ടി ആ ഗർജനത്തോട് കൂടിയിട്ട് ആ കരനഖത്താൽ അവരെ മാറ് പിളർന്നിട്ട് രക്തം രുദ്രപാനം ചെയ്യാനായിട്ട് വിശ്വംഭരൻ എന്നവരിക്കും. ഇപ്പോഴും നിങ്ങളെ നിൽക്കുന്ന മനസ്സിനകത്ത് കാത്തിരിക്കുന്നത് അല്ലേ. എടുപ്പിക്കാവാതെ വേളയാണ് ഏറെ വിശ്വംഭരൻ
തളിർത്തിട്ട് കുളിർമയുണ്ടെങ്കിൽ കായ് വേരുന്നിരിക്കുന്നതായ വേരിന് ചെറുതായിരിക്കുന്നതായ ചൂട് കെട്ടിയാലോ മരവ് നിൽക്കില്ലല്ലോ അല്ലെ, എന്ത് വരും? നശിച്ചു പോകും അല്ലേ? അങ്ങനെയുള്ളതായ കുളിർമ നിങ്ങളായിരിക്കുന്ന മനസ്സിനകത്ത് വേണ്ടുവോളം കിട്ടുന്നുണ്ട് ഭഗവാൻ. ആ കുളിർമയിൽ തന്നെയാണ് ആരാടിപ്പെടുന്നത്. എന്നാൽ അഗ്നി എന്നിറക്കുന്നതായ ചിതാഗ്നി കൊണ്ട് സംബോധനയായിരിക്കുന്നതായ വിശ്വംഭരൻ ശ്മശാനത്തിലല്ലല്ലോ. ഭക്തി എന്നിരിക്കുന്ന യജ്ഞത്തിൻ്റെതായ തപസ് കൊണ്ട് ചെയ്യുന്നതായ യജ്ഞത്തിൻ്റെതായ ഫലങ്ങളാണ് ഭഗവാൻ പ്രത്യക്ഷീകരിച്ചത്. അല്ലേ? കാരണം കൈ മലർത്തി അപേക്ഷിച്ചു 2 മന്തി ഭഗവാൻ അടിച്ചു. തളിയിൽ അല്ലെ നട്ടിരിക്കുന്നതായ ചെന്താമരയാണെങ്കിലും ശുദ്ധമായിരിക്കുന്ന ജലപ്പരത്തിന് മുകളിൽ വിടർന്ന് സൗഗന്ധങ്ങളോട് കൂടിയിട്ട് സുഗന്ധ രസത്തോട് കൂടിയിട്ട് വളർന്നിരിക്കുന്നതായ പുഷ്പം നശിപ്പിച്ചെടുത്ത് അല്ലേ അടുക്കുന്ന 40 80 കാണാനും മനുഷ്യങ്ങളും അവരുടേതായ പ്രത്യേകതയെ അവര് തന്നെ അല്ലേ വളർത്തിയതാണ് അല്ലെ, ശിക്ഷിച്ചതല്ല എന്ന് അറിയട്ടെ മഹാലോകർ. വന്ദിക്കുന്നവരുണ്ട്, നിന്ദിക്കുന്നവരുണ്ട് അല്ലെ, ഭജിക്കുന്നവരുണ്ട്. ഭാജാന എന്നിരിക്കുന്നതായ 3 അക്ഷരങ്ങൾ ചേർത്താൽ ഭജിക്കുക, ജപിക്കുക, നമിക്കുക. ഭക്തിയോടെ ഭജിച്ചു, നമിച്ചു, ജപിച്ചു അല്ലെ. അങ്ങനെ ഭഗവാന്റേതായ ഒരു കുറവേ തീർക്കട്ടെ. അല്പമായിരിക്കുന്ന അനുഭവത്തിൽ ബ്രഹ്മസഭ തന്ത്രിമാരുണ്ടോ? സ്ത്രീയും ദേവന്റെ സ്ത്രീ എന്നിരിക്കുന്ന അനുഭവത്തിൽ ശേഷം 3000 അകമ്പടിമാരും ഭഗവാനുണ്ടോ? സമ്മതം ഒന്നും അരുളിയില്ല ഭഗവാൻ. സകത്തെ പത്തും വിശ്വം ചമയ്ക്കുന്ന വിശ്വനാഥന്റെ ശുഭാവതാരത്തെ പുലർക്കാല വേളയെങ്കിൽ ഒന്ന് കണ്ടു മാത്രമെങ്കിൽ കണ്ണിൻ്റെതായ അന്ധകാരവും കരളിന്റെ അമേജാലങ്ങളെയും നീക്കിയിട്ട് വിരാമയസ്വരൂപനായിരിക്കുന്ന സഗുണനഗുണനേഹനായവൻ സകലാനബീചാനിഷ്കളന്നി അല്ലെ സകലാപദേ കമലാപദേ നമസ്തേ പ്രകൃതി പുരുഷനാം ഭവാനന്ദാൻ പ്രകടയതി പ്രഥമം പ്രപഞ്ചമെല്ലാം പ്രകൃതി ജനനിമായയായത് അമ്മയുടെ മടിത്തട്ടിൽ കുഞ്ഞികിടാങ്ങൾ എന്ന പോലെ സംരക്ഷണമൂർത്തിയായിരിക്കുന്ന ഭഗവാൻ നിങ്ങൾ സംരക്ഷിച്ചു ഭഗവാൻ. അതുകൊണ്ട് അങ്ങനെ കുടുംബരണം പ്രതിയുടെ മുഖത്തെ മടക്കാലം കാണാൻ എടുപ്പിക്കാനായ കുമ്പളപ്പട്ടയം നിൽക്കുന്ന അനുഭവത്തിൽ സത്യമാണ്. മൺകുടത്തെ തിറക്കുന്നതായ അല്ലെ അന്ധൂർ നായന്മാർക്ക് അതിന്റെ കർമ്മഗുണങ്ങളും കർമ്മഫലങ്ങളും അവർക്ക് എങ്ങനെ കിട്ടും? ധനം കൊടുത്താൽ അവർക്ക് അതിന്റെ ഫലം കിട്ടും. എന്നാൽ കടം കൊടുത്താലും ധനം കൊടുത്താലും മനമില്ലാത്തതായവന് ആ കുടം കിട്ടിയാലോ അഹങ്കാരത്തിന്റെ ഒരു ശുശീരം അതിന് പതിച്ചാലോ അല്ലെ മണിക്കറെ? എത്ര ജലം നിറച്ചാലും നിറയോതില്ല അല്ലെ. കുടം എന്നിരിക്കുന്ന അഹങ്കാര വൃത്തമുണ്ടതിൽ ആ വൃത്തത്തെ എടുത്തു മാറ്റിയ കുടയാണ് കിട്ടുക. കുടയിൽ എത്ര മഴ വന്നാലും എത്ര പേരെയും ചേർത്ത് പിടിച്ചാലോ അല്ലെ മനുഷ്യങ്ങളെ അല്ലേ? കാരണം കുടയിൽ കീഴിൽ നിന്നാൽ നനയില്ല അല്ലെ മണിക്കറെ? അങ്ങനെ പൂർവികന്മാരെന്നിരിക്കുന്നതായ സത്വത്വന്മാർ ചെയ്തിരിക്കുന്ന സുഹൃതകർമ്മത്തിന്റെ പരിണത ഫലം കൊണ്ട് ആ കൊടക്കീടിൽ എന്റെ പണിക്കട പിടിച്ചു നിർത്തിയിട്ടുണ്ട് കേട്ടോ. ആ അച്യുതണ്ട് ഭഗവാൻ എന്ന് കരുതിക്കോ. എന്നാൽ ഒരു ചണ്ടമാരുതന്റെ കാറ്റിനും തകർന്ന് കളയാണ്ട് തക്കവണ്ണം എന്റെ പണിക്കട. അങ്ങനെ എരിഞ്ഞ മണ്ണിൽ അങ്ങാടിക്കോട്ടപ്പുറം മുൻഭേദമായിട്ട് ശ്രീ വൈകുണ്ഠത്തിനെ പൊഴിച്ചിരിക്കുന്ന പ്രദേശം വാ കൂടാളിപ്പെരുമലയൻ ശേഷം വാ തളായിപ്പുറത്തോ വാ ശേഷം സന്തോഷമായി വാ പണിക്കരെ ശേഷം ആ പരമന്തട്ടപ്പുറത്തു വാ പണിക്കരെ എല്ലാം താനും പടിയെത്തപ്പെരുമലയൻ ശേഷം എവിടെയാണ് അത്രപ്പുറത്തിൽ നിന്നിരിക്കുന്നതായ അനുഭവത്തിൽ ഒന്ന് കണ്ടുപോരാമല്ലേ പണിക്കരെ?
ഇതാണ് ഭാഗ്യം. കണ്ടറിഞ്ഞുവോ നീ? മനസ്സിൽ കുറിച്ചിട്ടോ പണിക്കരെ? ഇല്ല അല്ലേ? പശ്ചിമാപുതി പാലാഴിയെങ്കിൽ പന്നകപ്പെരുമാളായിരിക്കുന്ന മണിമഞ്ചത്തിൽ ശയിച്ചിരിക്കുന്ന വിശ്വംഭരൻ അങ്ങ് ആകാശത്തിന് മുകളിൽ പറക്കുന്നതായ പരന്തിന്റെ മുകളിൽ ഗരുഡാരൂഢനായി അല്ലേ? അങ്ങ് താഴെ ചലിക്കുന്ന പന്നകന്റെ മുകളിൽ പന്നകശായിയായിരിക്കുന്ന ഈ പരദേവതയുടേതായ പാതാരവിന്ദം മാറാവട്ടെ. ശേഷം സന്തോഷമായി പണിക്കരെ. ആറും കടന്നു കീഴൂര് അല്ലെ? കയ്യെടുത്തിരക്കുന്നതായ കണ്ണന്റേതായ കമനി 5000 വട്ടം നാടാധാരമായിട്ട് ഒന്ന് കണ്ടുപോരാം വിശ്വംഭരം. ആവോളം ഒന്ന് സ്തുതിച്ചു പോരാം. ഭഗവാന്റെ പാദസേവ ചെയ്യാം അല്ലേ പണിക്കരെ? അങ്ങനെ ചെയ്തിരിക്കുന്ന മാത്രമെങ്കിൽ പൂർവ്വ സൂനുക്കൾ ചെയ്തിരിക്കുന്ന സുഹൃത കർമ്മത്തിന്റെ ഫലം എന്ന് കരുതിക്കോ. വാ മടിയന്തപ്പെരുമരയൻ സന്തോഷം. ശ്രീമന്നാരായണൻ ഉണ്ടിക്കൂടെ തുണയായിട്ട് കേട്ടോ. ശേഷമുണ്ടോ ആരാനും? ശേഷം ബാലകാലത്തെങ്കിൽ കാഞ്ഞിരക്കാട്ടിൽ വളർന്നു എന്ന് ഇന്ന് വരെ ആരും ചോദിച്ചോ മണിക്കരെ? കാഞ്ഞിരക്കാട്ടിൽ വളർന്നാലും കയ്പ് രസമുണ്ടെങ്കിലും ചന്ദനക്കുറ്റിയുടെ സുഗന്ധം വേറെയല്ലേ അല്ലേ? അങ്ങനെയുള്ളതായ ആ ചന്ദനക്കുറ്റി തഴച്ച് കളയാണ്ട് വണ്ണം ഭഗവാൻ സുഗന്ധപൂരിതമാക്കിയിട്ട് നിർത്തി തന്നെ സന്തോഷമായി. കല്ലാടിമാരെ വിശ്വംഭരൻ തന്നിരിക്കുന്നതായ കനകചൂർണം അഗ്നിയോട് ആയോധനം ചെയ്തിരിക്കുന്നതായ പണിക്കറെ കല്ലാടിമാരെ അതുകൊണ്ട് മാതാപിതാ മാതുല അഗ്രജ പിതൃപിതാമഹ ആചാരോഗ്യജനനി എന്നിരിക്കുന്ന 21 ഗുരുജനത്തിന് മോക്ഷം നേടിക്കൊടുത്ത തന്റെ പൂർവ്വസൂനുക്കൾ ചെയ്തിരിക്കുന്ന സൂര്യ ധർമ്മമാണ്. അനുകരിക്കുന്നവരുടെ വരദാനമൂർത്തിയാണ്. അഗ്നിയാണ് മുന്നിൽ കണ്ടറിഞ്ഞ് കളിക്കാറാകട്ടെ. പാപാഗ്നിയല്ല വിശ്വംഭരൻ എന്നിരക്കുന്നതായ അല്ലേ? ആ ഇവിടെ ജപകുസുമസങ്കാശം കശ്യപേയ മഹാജുരി സാമൂര്യം സർവ പാപാഗ്നി പ്രണദോസ്മിം ദിവാകരം എന്ന് പാപം എന്ന പദത്തെ മറച്ചിട്ടാൽ പമ്പ എന്ന് വിളിക്കും അല്ലെ? പമ്പയെ സ്നാനം ചെയ്താലോ പാപം തീരും അല്ലെ? അങ്ങനെയുള്ളതായ ആ പാപത്തെ നശിപ്പിക്കാനായിട്ട് അല്ലെ ജകാരൻ ജന്മ ഉച്ചതേ പ്രകാരം പാപനാശിനി ജന്മത്തിന് കാരണമായിരിക്കുന്നതായ അല്ലെ കർമ്മത്തിനും അതിൻ്റെതായ അനുഭവത്തിനും നിങ്ങൾക്കും ഇതാ ആ പാപാഗ്നിയെല്ലാം വെന്തുരിഞ്ഞിട്ട് സത്യമായിരിക്കുന്ന വിശ്വംഭരന്റെ മിന്നിത്തിളങ്ങുന്നതായ തന്നെ കദംബത്തെ സൂക്ഷിക്കാനായിട്ട് വിശ്വംഭരൻ കാണുന്നു. അനുഭവത്തെ ആയതുകൊണ്ട് നരിഭയം ചോരഭയം വിഷഭയം അഗ്നിഭയം എങ്ങനെ കെട്ടിലും എന്നിരിക്കുന്നതായ പരമശ്രേഷ്ഠമായിരിക്കുന്ന സത്യക്കുടക്കകത്ത് പിടിച്ചിരിക്കുന്ന അടുക്ക 40 മെമ്പറിലും കാരണവൻ മനുഷ്യനെ ഇത് വേറൊരുത്തൻ്റെതായ അനുഭവങ്ങളും മൊഴികളും ഇല്ലല്ലേ? എട്ടിലും വന്നിരിക്കുന്ന കൂറുംപ്രമാണ്. എത്ര കൊടുത്താലും എത്ര കേട്ടാലും എതിരാത്തതായ വിശ്വംഭരന്റെ മുന്നിൽ ആ കളങ്ക ഭക്തി ചാരിത്രത്തിന്റെ മഞ്ജുള മനസ്സോട് കൂടിയിട്ട് നിവർന്നു നിന്ന് എട്ടിലും വന്നിരിക്കുന്നതായ എൻ്റെ ദിവ്യന്മാരുടെതായ പുണ്യഹസ്തത്തിൽ നിന്നും ഭഗവാൻ കണ്ണടച്ചു കുടിക്കാം. ആ അല്ലെ കറകളഞ്ഞ മനസ്സിൽ ചന്ദ്രൻ